ഈ ഒരു കുഞ്ഞ് കപ്പാസിറ്റർ കൊടുത്ത പണി കാരണമാണ് ഈ ഒരു ലാപ്ടോപ്പ് ഇത്ര അധികം സ്ട്രഗിൾ ചെയ്യുന്നത് ഓണാകാൻ വേണ്ടി. ലാപ്പ് ഒന്ന് ട്രിഗറായി വരുമ്പോഴേക്കും ഓഫായി പോകും. മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ ഒരു കോയിലിൽ വോൾട്ടേജിന് വേരിയേഷൻ ഉള്ളതായി നമ്മൾ കണ്ടെത്തി. ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഐസിലേക്ക് വരുന്ന ഈ VR ON എന്ന് പറയുന്ന വോൾട്ടേജ് ലൈനിലെ ഒരു ഫിൽട്ടർ കപ്പാസിറ്ററാണ് ഷോർട്ടായി പോയത്. ഷോർട്ടായി പോയ കമ്പോണൻറ്റിനെ തട്ടിക്കളഞ്ഞ ശേഷം പുതിയൊരു ഫിൽട്ടർ കപ്പാസിറ്ററിനെ റീപ്ലേസ് ചെയ്തു. ഇപ്പോൾ ലാപ്ടോപ്പിന് യാതൊരുവിധ സ്ട്രഗിളും ഇല്ലാതെ പഴയതുപോലെ തന്നെ പക്കാ വർക്കിംഗ് കണ്ടീഷനിലോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.